നമസ്കാരം. ഓരോ വ്യക്തികളുടെയും വീടുകളിലേക്ക് നിരവധിയാർന്ന പക്ഷികളും അതേപോലെ തന്നെ മൃഗങ്ങളും വരുന്നതാകുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ വളരെ അപൂർവമായി കാണുന്ന ചില പക്ഷികളുണ്ട്. അത്തരത്തിൽ ഒരു പക്ഷിയാണ് മയിൽ എന്ന് പറയുന്നത്. മയിലാണ് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നത് എങ്കിൽ ആ വീടുകളിൽ തീർച്ചയായും ഉയർച്ച വന്ന് ചേരുവാൻ പോകുന്നു എന്ന സൂചനയാണ് ലഭിക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുനാശം സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയും ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ